പറയുന്ന ഒരു പ്രധാനമായ കാര്യമുണ്ട്. മഹാനായ ബാബാ സാഹേബ് ഡോക്ടറേറ്റിലൂടെ അദ്ദേഹം പറഞ്ഞത് ലോകത്തിലെ മനുഷ്യാവകാശ പ്രവർത്തകനാണ് അഭിസംബോധന ചെയ്തത്. അപ്പൊ മനുഷ്യാവകാശത്തിന്റെ എത്രമാത്രം കാതലായ വിഷയങ്ങളിലാണ് മഹാനായ ബാബാ സാഹേബ് ഇടപെട്ടു എന്നുള്ളതിനെ കുറിച്ച് തിരിച്ചറിഞ്ഞ വൈസ് ചാൻസലർ അദ്ദേഹത്തെ അനുമോദിക്കുകയുണ്ട്. അപ്പോ മനുഷ്യാവകാശം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. എവിടെ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ടോ അവിടെ ഇടപെടൽ നടത്തി അവർക്ക് അവകാശങ്ങൾ നേടിക്കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ സംഘടന ചെയ്യുന്നത്. ഇപ്പൊ ഈ ഇരിക്കുന്നവരെല്ലാം തന്നെ ആരും മോശക്കാരല്ല. എല്ലാവരും തന്നെ വലിയ അറിവും പ്രാപ്തിയുള്ള വിഷയങ്ങളിൽ വളരെ പരിജ്ഞാനമുള്ളവരുമാണ്. ഇപ്പൊ തന്നെ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഒരു വലിയ പ്രസംഗമായി ഞാൻ കിട്ടുവാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതിനെക്കുറിച്ച് അവിടെ ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കും.